ഇന്ന് നമ്മളൊരു ക്യാമറ ഓൺലൈൻ ആണ് നേരെ നെറ്റിൽ കയറി സെർച്ച് ചെയ്ത് നോക്കും. ഒരു 500 രൂപയ്ക്കൊക്കെ കാണും, ബൈ ചെയ്യും. നോ വാറണ്ടി അതിൽ തന്നെ ഇതുണ്ടാവും. നമ്മൾ ഉപയോഗിക്കുക, ഒരാഴ്ച കഴിയുമ്പോൾ സാധനം വർക്ക് ചെയ്യില്ല, പോവും, പൈസ പോയി. തിരിച്ചയച്ചാലും റീപ്ലേ ഒന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ഇന്ന് പരിചയപ്പെടുന്ന 1 വർഷത്തെ വാറണ്ടിയുള്ള പല ടൈപ്പ് ക്യാമറകളുണ്ടാവും. അതുപോലെ സ്പൈ ക്യാമറയിൽ തന്നെ മാക്സിമം 1/2 മണിക്കൂർ 3/4 മണിക്കൂറൊക്കെ അപ്പോൾ എല്ലാ ക്യാമറയിലും കിട്ടുള്ളൂ. ഇത് പുതിയ ടൈപ്പിൽ തന്നെ ഒരു ക്യാമറയാണ്, ബട്ടൺ ക്യാമറ തന്നെ. ചാനലുകാർക്കൊക്കെ വേണ്ടി സെപ്പറേറ്റ് വരുത്തിയേക്കുന്നതാണ്. അതായത് നമുക്ക് നെറ്റിലടിക്കുകയാണെങ്കിൽ ലോങ് ടൈം റെക്കോർഡിങ് സ്പൈ ക്യാമറ എന്ന് പറഞ്ഞ് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് വേറെ ഒന്നും അവൈലബിൾ അല്ല. നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, ടൈപ്പ് ചെയ്യുകയാണെങ്കിൽ ഫസ്റ്റ് ദമരു മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞ സൈറ്റ് കാണാം. അതിൽ ഡീറ്റെയിൽസ് വരും. അതിൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് കൊടുത്ത ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ സൈറ്റിലേക്ക് നേരെ ഓപ്പൺ ആവും. ഓപ്പൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് 10 മണിക്കൂർ തന്നെ ബട്ടൺ ക്യാമറ. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നമുക്കൊരു 8 to 10 മണിക്കൂർ വരെ റെക്കോർഡ് ചെയ്യാം. ഒന്നിൽ ഷർട്ടിൻ്റെ കോട്ടിൻ്റെ ഇതിൽ ബാഗ് ഐറ്റംസ്, ഫോട്ടോ ഫ്രെയിം, പിന്നെ നമുക്ക് ബാഗ് ഐറ്റംസ് ഒക്കെ സെറ്റ് ചെയ്യാം. നമുക്ക് ടൂർ പോവുക, വേറെ എന്തെങ്കിലും പരിപാടിയോ വീട്ടിലുള്ള ഫംഗ്ഷനോ അതൊക്കെ എടുക്കാൻ അത്യാവശ്യം ഇതാണ്. അതുകൂടാണ്ട് കൈക്കൂലി, അഴിമതി ഒടുങ്ങിയുള്ള കേസുകൾ ഇപ്പോൾ സ്ഥിരം പ്രശ്നങ്ങളാണ്. അപ്പോൾ ഒരു ഉദ്യോഗസ്ഥന്മാർ പൈസ ചോദിക്കണം, അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പൈസ കടം കൊടുക്കണത്, അതുപോലെ നമ്മുടെ ഷോപ്പുകളിൽ സ്ഥിരം മോഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്യാഷ് കൗണ്ടറിൽ നിന്ന് ആ പൈസ പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ ആരാന്ന് കണ്ടുപിടിക്കാം. ക്യാമറ വെച്ച് കഴിഞ്ഞാൽ സാധാരണ ആളുകൾക്ക് എല്ലാം അറിയാം, പിന്നെ ആ വഴിക്ക് വരില്ല. അപ്പോൾ പക്ഷേ ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ സ്പൈ ആയിട്ട് റൂമിൽ എവിടെയെങ്കിലും വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓഫീസിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റെക്കോർഡ് ചെയ്യാവുന്ന ഒരു ഡിവൈസാണ്. ഇതാണ് 10 മണിക്കൂർ തന്നെ. ഇത് 1 വർഷത്തെ വാറണ്ടി ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ട് ഈ സൈറ്റ് ദമരു മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞാൽ ഈ വെബ്സൈറ്റിൽ തന്നെ ഓർഡർ ചെയ്യാം. ബൈ നൗ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇത് ഈ ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടൈപ്പാണ് തന്നെ. ഇതിൻ്റെ കവർ ഇതാണ്. ഈ കവർ, ചാർജർ, ഡാറ്റ കേബിൾ സാധനങ്ങളെല്ലാം ഉണ്ടാവും. 1 വർഷത്തെ വാറണ്ടി ഉണ്ടാവും, ബില്ലുണ്ടാവും. 1 മീറ്റർ കേബിൾ നമുക്ക് ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇതിൽ സൈഡിലാണ് മെമ്മറി കാർഡ് വരുന്നത്. മെമ്മറി കാർഡ് ഇട്ടതിന് ശേഷം ഇതിപ്പോൾ ഓണായി, ഓൺ ഓഫാണ്. ഓഡിയോ മാത്രം റെക്കോർഡ് ചെയ്യുകയാണെങ്കിൽ നമുക്കിതിൽ ഏകദേശം ഒരു 1.5 ദിവസം, അതായത് 30, 35, 40 മണിക്കൂറിൻ്റെ അടുത്ത് ഓഡിയോ മാത്രം റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. HD ക്വാളിറ്റിയാണ്, ടെലികാസ്റ്റിങ്ങിനൊക്കെ പറ്റിയ ഡിവൈസാണിത്. ഇതിൽ 2 ബട്ടനാണ്, താഴെ വരണം മുകളിൽ വരണമാണ്. 2 ബട്ടനാണുള്ളത്. ഇതിൽ ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ റെഡ് ലൈറ്റ് നമുക്ക് ഇങ്ങനെ കത്തിക്കും ഓണായി കഴിയുമ്പോൾ. അതായത് ഇപ്പോൾ റെക്കോർഡിംഗ് ആയിരുന്നു, ലോങ് പ്രസ് ചെയ്യുമ്പോൾ ഇപ്പോൾ റെക്കോർഡിംഗ് ചെയ്ത് ഇപ്പോൾ ഓണായി കഴിയുമ്പോൾ റെഡ് ലൈറ്റ് ഇങ്ങനെ കത്തിക്കും. ഇപ്പോഴാണ് ഓണാവുക. ഈ ബട്ടണിൽ, താഴത്തുള്ള ഈ ബട്ടണിലാണ് പ്രസ് ചെയ്യേണ്ടത്. അതിനുശേഷം ലൈറ്റ് വന്നതിന് ശേഷം നമ്മൾ തൊട്ട് മുകളിലുള്ള ബട്ടണിൽ, ഈ പ്ലേ പോസ്റ്റിൻ്റെ ബട്ടണിൽ സിംഗിൾ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഒന്ന് കെട്ടിട്ട് തെളിയും. ഇപ്പോൾ സ്റ്റിൽ ഫോട്ടോ എടുക്കുന്ന ഓപ്ഷനാണ്. ഇനി അതിൽ തന്നെ വീണ്ടും പ്രസ് ചെയ്ത് പിടിക്കുകയാണെങ്കിൽ 2 പ്രാവശ്യം ആ ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് വൈബ്രേറ്റ് ചെയ്യും, ഓഫായി. അതിനുശേഷം നമ്മൾ ഷർട്ടിൻ്റെ പോക്കറ്റിലെ ബട്ടൺസിൻ്റെ അവിടെ, പോക്കറ്റിലുള്ള ഷർട്ടിൻ്റെ പോക്കറ്റ് മിക്കാനും ബട്ടൺസ് ഉണ്ട്, അതിലോ സെറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ എന്തെങ്കിലും ഡിവൈസ് നമ്മൾ ഓഫീസുകളിലൊക്കെ ആണെങ്കിൽ സ്ഥിരം മോഷണം പോകുന്ന ഏരിയ ആണെങ്കിൽ ഫോട്ടോ ഫ്രെയിം, ട്യൂബ് ലൈറ്റിൻ്റെ ബട്ടീസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. അത് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പോർഷൻ മാത്രം, അതായത് ഇത് മാത്രം, ഈ വയർ കേബിൾ ഇതെല്ലാം ഹൈഡായിട്ട് ഈ പോർഷൻ മാത്രം നമുക്ക് എവിടെയെങ്കിലും ഒരു ഡിവൈസിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യാണ്. ഇതുപോലുള്ള കർട്ടനോ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ ഇത്രയും പോർഷൻ വയ്ക്കുമ്പോൾ ഇത് നോർമൽ ഇത് ഷർട്ടിലാണെങ്കിലും ഈ രീതിയിൽ അവിടെ ഇരുന്നോളും. ഇതിപ്പോൾ കണ്ടിന്യൂസ് വീഡിയോ റെക്കോർഡിംഗ് ആണ്. ഏകദേശം ഒരു 10 മണിക്കൂറിൻ്റെ അടുത്ത് കണ്ടിന്യൂസ് ആയിട്ട് ഇടും. നമുക്കിനി വീഡിയോ സ്റ്റോപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ റെക്കോർഡിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഫ്രണ്ട് ഭാഗം ഫുള്ളും റെക്കോർഡിംഗ് ആണ്. ഇനി ലൈറ്റോ കാര്യങ്ങളോ ഇൻഡിക്കേഷനോ ഒന്നും ഉണ്ടാവില്ല. ഈ താഴത്തെ ബട്ടണിൽ വീണ്ടും ലോങ് പ്രസ് ചെയ്യുകയാണെങ്കിൽ മൊത്തം ഒന്ന് വൈബ്രേറ്റ് ചെയ്യും, റെഡൊന്ന് ഓഫായി. ഇതിപ്പോൾ ടോട്ടൽ ഓഫായി. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഓഡിയോ മാത്രം വേണമെന്നുണ്ടെങ്കിൽ ഈ താഴത്തെ ബട്ടണിൽ വീണ്ടും പ്രസ് ചെയ്ത് പിടിക്കുക. മറ്റേ HD ക്വാളിറ്റി വീഡിയോ ആണ്. താഴത്തിൽ പ്രസ് ചെയ്ത് കഴിയുമ്പോൾ റെഡ് ലൈറ്റ് കത്തി, വീണ്ടും അതേ ബട്ടണിൽ സിംഗിൾ പ്രസ് ചെയ്യുക. 5 പ്രാവശ്യം ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും, വൈബ്രേറ്റ് ചെയ്യും, ഓഫാവും. അപ്പോൾ വീഡിയോ റെക്കോർഡിംഗ് ആണ് കണ്ടിന്യൂസ് ആയിട്ട് 5 മണിക്കൂർ. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ ഷോപ്പ്, ഓഫീസ് തുടങ്ങിയിട്ടുള്ള സാധനങ്ങൾ, എവിടെ വേണമെങ്കിലും സ്റ്റാഫുകളുടെ പ്രശ്നങ്ങൾ, ഇതൊക്കെ റെക്കോർഡ് ചെയ്യാം. ഈ ഡിവൈസുകൾ വേണമെങ്കിൽ ഒന്ന് പാൻറ്റിൻ്റെ പോക്കറ്റിൽ അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പുറമേ ടൂറിൻ്റെ ഫംഗ്ഷൻ എന്തെങ്കിലുമൊക്കെയാണെങ്കിൽ സാറിന് ഡിജിറ്റൽ ക്യാമറ പോയി കഴിഞ്ഞാൽ 1 മണിക്കൂർ കഴിയുമ്പോൾ ബാറ്ററി ഓഫ് ആവും. ഇത് ഏകദേശം 10 മണിക്കൂർ കണ്ടിന്യൂസ് പോക്കറ്റിലിട്ട ഫ്രണ്ട് ഫുൾ റെക്കോർഡിംഗ് ആണ്. ടൂർ പ്രോഗ്രാം ആയാലും എന്തായാലും അൺലിമിറ്റഡ് നമുക്ക് റെക്കോർഡ് ചെയ്യാം. ചാർജർ ഇതിൻ്റെ കൂടെ ഉണ്ട്. അൺലിമിറ്റഡ് റെക്കോർഡിങ് എത്ര കിട്ടും? 2 മണിക്കൂർ ചാർജ് ചെയ്താൽ മതി.
2-2.5 മണിക്കൂർ ചാർജ് ചെയ്യുക. കണ്ടിന്യൂസ് 8 to 10 മണിക്കൂർ വരെ കിട്ടും. ഇത് നിങ്ങൾക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇനി കംപ്ലയിൻറ്റ് എന്തെങ്കിലും വന്നാൽ ഇതിൻ്റെ കൂടെ തന്നെ ഒറിജിനൽ ഇൻവോയ്സ്, ബില്ല് ഡീറ്റെയിൽസ് എല്ലാം ഈ സൈറ്റിൽ വഴിയോ അല്ലെങ്കിൽ ഫോൺ വഴിയോ ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. അത് വെച്ച് തിരിച്ചയച്ചു തരാണെങ്കിൽ 1 വർഷത്തിലുള്ള എന്ത് കേസ് ഉണ്ടെങ്കിലും നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കിട്ടുന്നതാണ്. ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. ഡീറ്റെയിൽസ് ചെക്ക് ചെയ്ത് നോക്കുക. എന്താണ് ഓക്കെ, നല്ല ക്വാളിറ്റിയുള്ള ഒരു ഐറ്റമാണ് വരുന്നത്. 4300 അടുത്താണ് പ്രൈസ് വരുന്നത്. ഇനി അതിൻ്റെ കുറഞ്ഞ മോഡൽ നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. അത് വരുമ്പോൾ വയറ് കേബിളൊന്നും ഇല്ലാത്ത ബട്ടൺ. പക്ഷേ ഇത് 1.25-1.5 മണിക്കൂറേ ബാറ്ററി സമയം കിട്ടുള്ളൂ. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ റെക്കോർഡിങ് സമയത്ത് ഇത് 500 തുടങ്ങിയിട്ട് നിലവിൽ മാർക്കറ്റിലുണ്ട്. പക്ഷേ അതൊക്കെ ബോർഡ് പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കംപ്ലൈൻ്റ് ഉള്ളതൊക്കെയാണെങ്കിൽ 500 രൂപയ്ക്കൊക്കെ ഓൺലൈനിൽ വാങ്ങണം. അത് വാങ്ങിയ ആളുകളുടെ പൈസ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതും 2300 തുടങ്ങിയിട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്. 5 MB. അതിൻ്റെ പ്രത്യേകത വെച്ചാൽ നമുക്കൊരു 1.5-1.5 മണിക്കൂർ വരെ കിട്ടും. 5 MB ആണ് ക്യാമറ വന്നത്. അതുപോലെ അതെ വെബ് ക്യാമറ ഓപ്ഷൻ ഉണ്ട്, മോഷൻ ഡിറ്റക്ഷൻ, USB ടൈം ഒക്കെ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോയിൽ നമുക്ക് ചെയ്യാം. ഇതിൻ്റെ വീഡിയോ കാണണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പിൾ ഇതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. 1 സെക്കൻഡ്. നമുക്കിവിടെ ഒരു ഡ്രൈവിൽ നോർമൽ നമ്മൾ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ക്വാളിറ്റി ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല HD ക്വാളിറ്റി കിട്ടും. ഔട്ട്ഡോർ ആയാലും നല്ല വീഡിയോ ക്വാളിറ്റി തന്നെയാണ്. ഈ ക്വാളിറ്റി HD ക്വാളിറ്റിയിൽ ഔട്ട്ഡോറൊക്കെ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റും. ഇത് കമ്പ്യൂട്ടറിൽ നിന്ന് പ്ലേ ചെയ്തിട്ടാണ് ഈ രീതിയിൽ കാണാനായിട്ട് തോന്നണേ. പക്ഷേ നമുക്ക് ലൈറ്റ് കുറവുള്ളപ്പോൾ ഒരു ക്യാമറയിലും കിട്ടില്ല. ഒരു 12 മണിക്കൊക്കെ 0 വോൾട്ടിൻ്റെ ക്യാമറയിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ക്യാമറയിലും കിട്ടില്ല. ഇതിൽ നൈറ്റിലായാലും ഹൈ ക്വാളിറ്റി വരും. നൈറ്റ് വിഷൻ ഇല്ല, ഫുള്ള് ഇട്ടത് കാണില്ല. ചെറിയൊരു ലൈറ്റ് ഉണ്ടെങ്കിൽ നല്ലൊരു ക്വാളിറ്റിയിൽ നമുക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയ ക്യാമറയാണ്. ഓക്കെ. The agency couldn't possibly do anything like that.